ഈ വിഷ്ണുമായ യന്ത്രത്തെ കുറിച്ച് ഒന്ന് പറയാമോ? വിഷ്ണുമായ യന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമിയുടെ ചൈതന്യത്തെ ആവാഹിച്ച് നമ്മള് ഒരു യന്ത്രത്തിലേക്ക് വിദ്യാമണ്ണം അത് എഴുതി സ്വാമിയുടെ വിശേഷ മന്ത്രത്താൽ പൂജ ചെയ്ത് വെക്കുന്നതാണ്. അത് നമ്മൾക്ക് എലസായിട്ടോ അല്ലെങ്കിൽ ഫ്രെയിം ചെയ്തിട്ടോ വീട്ടിൽ വെക്കുക, ശരീരത്ത് ധരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാം. ഇപ്പൊ നമ്മുടെ കച്ചവട സ്ഥാപനങ്ങളിൽ വെക്കാം. മറ്റുള്ളവരുടെ ദൃഷ്ടി ദോഷങ്ങള്, ശത്രുബാധ ദോഷങ്ങള്, അങ്ങനെയുള്ള ദോഷങ്ങള് നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് കച്ചവട സ്ഥാപനങ്ങളിൽ വെക്കാം. പിന്നെ ഇപ്പൊ നമ്മൾ എപ്പോഴും യാത്ര ചെയ്യണ ആളാണ്, നമ്മൾ മറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ അത് നമുക്ക് ഏലസായിട്ട് ശരീരത്ത് ധരിക്കാം. അപ്പൊ നമുക്ക് വിപരീതമായിട്ടൊന്നും വരില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മം നല്ല രീതിയിൽ വരാനും ഭഗവാന്റെ അനുഗ്രഹത്തിൽ നല്ല രീതിയിലായി വരാനും അത് വളരെയധികം സഹായകരമാവും. പക്ഷെ ഇവിടെ നമ്മൾ ഒന്ന് മാത്രം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, സത്യസന്ധതയ്ക്ക് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു ദേവതാ സങ്കല്പമാണ് വിഷ്ണുമായ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ സത്യസന്ധത പുലർത്തി കഴിഞ്ഞാൽ അവസരങ്ങൾ നമ്മളെ തേടി വരികയും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും എത്രയും പെട്ടെന്ന് നല്ല രീതിയിലാക്കി തരാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. അതിനൊരു സപ്പോർട്ടായിട്ട് ഈ ഏലസോ അല്ലെങ്കിൽ യന്ത്രം വീട്ടിൽ വെക്കുന്നതോ വളരെ ഗുണകരമാണ്. ഈ യന്ത്രം ഇപ്പൊ സ്വാമി കൊടുക്കുന്നുണ്ട്, അത് എവിടെ കിട്ടും? അതിപ്പോ യന്ത്രം നമ്മള് വിശേഷ മന്ത്രത്താൽ പൂജിച്ച് നമ്മള് തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. യന്ത്രം ഇവിടെ നിന്ന് നമുക്ക് വാങ്ങിക്കാം. വാങ്ങിക്കാം. സ്വാമിനെ കോണ്ടാക്ട് ചെയ്താൽ സ്വാമിനെ കോണ്ടാക്ട് ചെയ്ത് പേരും നക്ഷത്രവും തന്നു കഴിഞ്ഞാല് ഒരു 21 ദിവസം മന്ത്രത്തിനെ ചൊല്ലി ശക്തിപ്പെടുത്തി അത് കൊടുക്കും. ഇപ്പോ തന്നു കഴിഞ്ഞാൽ 21 ദിവസം എന്തായാലും നമ്മളിവിടെ പൂജയില് വെക്കുന്നത് അത് കഴിഞ്ഞിട്ട് വ്യക്തിക്ക് കൊടുക്കും. കൊടുക്കുള്ളു. അതിപ്പോ നമ്മൾ ധരിക്കാവുന്ന യന്ത്രമാണോ അതോ ശ്രീചക്രം പോലത്തെ സ്ക്വയർ ആയിട്ട്? അതിപ്പോ ധരിക്കാവുന്നാണെങ്കിൽ നമ്മളത് തകിടിലാക്കിയിട്ട് കൊടുക്കും, അല്ലെങ്കിൽ നമ്മളത് ഫ്രെയിം ചെയ്തിട്ട് ഫോട്ടോ മാതിരി ആക്കി കൊടുക്കും. ഡെയിലി വിളക്ക് കത്തിക്കുന്ന ഡെയിലി അതിപ്പോ ഫോട്ടോ ആക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതില് ഒരു നാണയം സമർപ്പിക്കുക ദിവസേനെ. അതായത് ഇപ്പൊ നമ്മൾ ജോലിക്ക് ഇറങ്ങുകയാണെങ്കിൽ പൂജാമുറിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം സ്വാമിയെ നന്നായിട്ട് പ്രാർത്ഥിച്ച് അതിന്റെ മുമ്പിൽ ഒരു ഹുണ്ടി എന്തെങ്കിലും വെച്ചിട്ട് അതിലൊരു നാണയം സമർപ്പിക്കുക. എന്നിട്ട് അത് നാണയം അത് ആ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷ്ണുമായ ക്ഷേത്രങ്ങളിൽ സമർപ്പിച്ചാൽ മതി. ആവണങ്ങാട്ടോ അല്ലെങ്കിൽ ദേവസ്ഥാനത്തോ കാനാടിയിലോ എവിടെയാണ് നമുക്ക് തൃപ്തിച്ച് അവിടെ സമർപ്പിക്കാം. അതിന് വേറൊരു കാര്യം കൂടി ചെയ്യാച്ചാ, ആ ഹുണ്ടി നിറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മള് എണ്ണാതെ രണ്ടാക്കി ഭാഗിക്കുക. ഒരു ഭാഗം നമ്മള് പ്രയാറപ്പന് സമർപ്പിക്കുക, മറ്റത് കൊണ്ടുപോയിട്ട് ഇവിടെ വിഷ്ണുമായ ക്ഷേത്രങ്ങളില് സമർപ്പിക്കുക എന്നറിയുമ്പോൾ അത് ഇറച്ചി ഈ ഏലസൊക്കെ ധരിക്കും. ഇറച്ചി മത്സ്യം അങ്ങനത്തെ ഒരു ഇതൊന്നും ഇതിന് വിഷ്ണുമായ സമയം കാരണം ഭഗവാനെ നമ്മള് കൗളാചാരത്തില് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, കർക്കിടക മാസത്തിൽ അങ്ങനെ പ്രത്യേകിച്ച് കൗളാചാര പ്രകാരം ഉള്ള പൂജകൾ പതിവില്ല. കർക്കിടകത്തിലും വൃശ്ചികത്തിലും അത് പതിവില്ല എന്നുള്ളതാണ് എന്റെ അറിവ്. അപ്പൊ ഇത് എത്ര മാസം കഴിയുമ്പോഴാണ് ഈ ഏലസ? അത് നമ്മൾക്ക് ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ ഒരു 3 മാസം കൂടുമ്പോ അത് എലസ് രണ്ടാമത് ഒരു ശുദ്ധീകരിക്കേണ്ടി വരും. ഒരു 3 ദിവസം അത് പൂജയില് വെച്ച് ശുദ്ധീകരിച്ചു കൊടുക്കും. പിന്നെ നമുക്ക് അതറിയാൻ പറ്റും. പിന്നെ ഒരു 6 മാസം കൂടുമ്പോ ചെയ്യാം. പിന്നെ വീണ്ടും ഒരു 1 വർഷം കൂടുമ്പോ ചെയ്യാം. അങ്ങനെ ചെയ്താൽ മതി.